നമസ്കാരം. അതിർത്തി പ്രദേശങ്ങളിലെ ചെറു രാജ്യങ്ങളെയെല്ലാം സ്വന്തം രാജ്യത്തിൻ്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാൻ കഠിനമായി പരിശ്രമിക്കുന്ന രാജ്യമാണ് ചൈന. ചുറ്റുമുള്ള രാജ്യങ്ങളെ ഒറ്റ ചൈന എന്ന നയത്തിൽ ഉൾപ്പെടുത്തി തൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാക്കുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. ഇത്തരത്തിൽ തായ്വാനെയും ആക്രമിക്കാൻ ചൈന നിരവധി തവണ പദ്ധതിയിട്ടിട്ടുമുണ്ട്. തായ്വാന് ചുറ്റും ചൈന നടത്തിയ 3 ദിവസത്തെ സൈനിക അഭ്യാസം വിജയകരമായി പൂർത്തിയാക്കിയതായി പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം തന്നെ ചൈനീസ് പട്ടാളം തായ്വാൻ പിടിച്ചടക്കാൻ വേണ്ടി വന്നാൽ നടത്തുന്ന ആക്രമണം എങ്ങനെയായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന സിമുലേഷൻ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ചൈനയുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടായ വിചാറ്റിൽ സൈനിക അഭ്യാസത്തിന് നേതൃത്വം നൽകിയ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡ് പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ ക്ലിപ്പ് പിന്നീട് ഗ്ലോബൽ ടൈംസ് ട്വിറ്ററിൽ റീപോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. തായ്വാൻ പ്രസിഡന്റ് സായിങ് വെൻ US ജനപ്രതിനിധി സഭാ സ്പീക്കർ കെവിൻ മക്കാർത്തിയുമായി കഴിഞ്ഞയാഴ്ച കാലിഫോർണിയയിൽ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ ചൈന സൈനികാഭ്യാസം നടത്തിയതും ഇപ്പോൾ വീഡിയോ പുറത്തുവിട്ടതുമെല്ലാം പരമാധികാര രാഷ്ട്രപദവി സംരക്ഷിക്കാൻ അന്താരാഷ്ട്ര പിന്തുണ തേടുന്നതിൽ കാര്യമില്ലെന്ന് കാണിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ സൈനികാഭ്യാസത്തിൽ നടത്തിയ പ്രതിരോധ സംവിധാനത്തെ ഏതാണ്ട് അതേ വിധത്തിൽ തന്നെ ആനിമേറ്റ് ചെയ്ത വീഡിയോയാണ് ചൈന പുറത്തുവിട്ടത്. ഏകീകൃതമായ ആക്രമണത്തിൽ ചൈനീസ് സേന എങ്ങനെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന് കരയിലും കടലിലും ആകാശത്തുമായി വിമാനത്തിൽ നിന്നും കപ്പലുകളിൽ നിന്നും മിസൈലുകൾ തൊടുത്തുവിടുമെന്ന് വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. തായ്വാനിലെയും ചുറ്റുമുള്ള പ്രദേശങ്ങളിലെയും ലക്ഷ്യസ്ഥാനങ്ങളെ കടലിൽ നിന്നും ആകാശത്തു നിന്നും കൃത്യതയോടെ ആക്രമിക്കാനുള്ള പരിശീലനങ്ങളിലൂന്നിയുള്ള ശക്തി പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ചൈന നടത്തിയതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ചൈനയുടെ സൈനികാഭ്യാസത്തെ തായ്വാൻ പ്രസിഡന്റ് സായിങ് വെൻ നിരുത്തരവാദപരമായ നീക്കമാണെന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ചത്. രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ ചൈന തായ്വാനു ചുറ്റും സൈനികാഭ്യാസം നടത്തുന്ന നടപടി ഒരു സൈനിക ശക്തിയെന്ന നിലയിൽ ചൈനയ്ക്ക് ചേർന്നതല്ല എന്നും US നിന്ന് തിരിച്ചെത്തിയ ശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ സായിങ് വെൻ വ്യക്തമാക്കുന്നു. തായ്വാനിൽ ജനാധിപത്യം സംരക്ഷിക്കുക എന്നതിലാണ് പ്രഥമ പരിഗണന. ചൈനയുടെ പ്രകോപനത്തെ ചെറുത്ത തായ്വാൻ സേനയുടെ പ്രൊഫഷണലിസത്തിലും ദൗത്യത്തിലും ആത്മാർത്ഥതയിലും പ്രസിഡന്റ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ചൈനയുടെ സൈനിക അഭ്യാസം കഴിഞ്ഞുവെങ്കിലും രാജ്യത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്നതിനായി തായ്വാൻ സേനയുടെ പോരാട്ടം തുടരുമെന്നും സായിങ് വെൻ വ്യക്തമാക്കി. അതേസമയം സൈനികാഭ്യാസം കഴിഞ്ഞതായി ചൈന പ്രഖ്യാപിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസവും തായ്വാനു ചുറ്റുമുള്ള കടലിൽ ചൈനീസ് നാവിക കപ്പലുകളും യുദ്ധവിമാനങ്ങളും കണ്ടതായി തായ്വാൻ പ്രതിരോധ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 9 കപ്പലുകളും 26 യുദ്ധവിമാനങ്ങളും ചൊവ്വാഴ്ച രാവിലെ തായ്വാനു ചുറ്റും വലം വെച്ചുവെന്നാണ് റിപ്പോർട്ട്. ചൈനയുടെ സൈനികാഭ്യാസത്തിൽ ജപ്പാനും വലിയ രീതിയിലുള്ള ഉത്കണ്ഠയുണ്ട്. ജപ്പാന്റെ തെക്കുഭാഗത്തുള്ള ദ്വീപുകൾ തായ്വാനോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ ജപ്പാനും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യാവസ്ഥ. ജപ്പാന്റെ ഒക്കിനാവ് ദ്വീപ് US എയർഫോഴ്സ് ബേസാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ അന്നത്തെ US ഹൗസ് സ്പീക്കർ നാൻസി പെലോസി തായ്പേയിൽ സന്ദർശനത്തിന് എത്തിയത് അത്ര പിടിക്കാതിരുന്ന ചൈന സൈനികാഭ്യാസം നടത്തുകയും ജപ്പാന്റെ സാമ്പത്തിക മേഖലയിൽ ചൈനയുടെ മിസൈൽ പതിക്കുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ടുതന്നെ തായ്വാനുമായി ചൈന ഒരു യുദ്ധത്തിന് പൊട്ടിപ്പുറപ്പെട്ടാൽ ജപ്പാനും പിൻവാങ്ങാൻ സാധിക്കുകയില്ല.